കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ ഉതകുന്ന കർമ്മ പദ്ധതിയാണ് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കോഴിക്കോട് കല്ലാച്ചിയിൽ ജനകീയ പ്രതിരോധ ജാഥയ്ക്ക് നൽകിയ സ്വീകരണ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആര് തുരങ്കം വെച്ചാലും വികസന പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. നാദാപുരം മണ്ഡലത്തിലെ കല്ലാച്ചിയിൽ നിന്നാണ് കോഴിക്കോട് ജില്ലയിലെ രണ്ടാം ദിന പര്യടനം ആരംഭിച്ചത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വൻ ജനാവലിയാണ് ഓരോ കേന്ദ്രത്തിലും ജാഥയെ വരവേൽക്കാൻ എത്തുന്നത്. വികസന പ്രശ്നവുമായി ബന്ധപ്പെട്ട അജണ്ടയിൽ കേരളമില്ലെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. പുതിയ കേരളം തന്നെയാണ് ലക്ഷ്യം. 3% കടം കുറച്ച സർക്കാരാണ് ഇപ്പോഴുള്ളത്. കടം വാങ്ങരുതെന്ന് ഏത് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് പറഞ്ഞതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു. 36 ലക്ഷം കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയ സർക്കാരാണ് ഇടത് സർക്കാർ. ഭൂമിയില്ലാത്തവന് ഭൂമിയും വീടില്ലാത്തവന് വീടും നൽകുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മൾ മുന്നോട്ടാക്കാണ്. അതിനാര് തുരങ്കം വെക്കാൻ ശ്രമിച്ചാലും കീഴടങ്ങുന്ന പ്രശ്നമില്ല. ഈ ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. ഈ കേരളത്തിലെ ജനങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുക തന്നെ ചെയ്യും. അതിന് പ്രതിരോധം തീർക്കുന്ന മനസ്സുമായിട്ട് ഈ കേരളത്തിലെ ജനങ്ങളെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ വരുന്ന 18-ാം തീയതി ആവുമ്പോഴേക്ക് ഞങ്ങളെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആശയ സംവേദനത്തിലൂടെ ഈ കേരളത്തിൽ കേരളത്തിന് വേണ്ടി പൊരുതാൻ കേന്ദ്രത്തിനെതിരായി ശക്തമത്തായി ഉറച്ചു നിൽക്കാൻ പ്രതിപക്ഷം എടുക്കുന്ന തെറ്റായ നിലപാടുകളെ പ്രതിരോധിക്കാൻ ഇതാ ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു കേരളീയ ജനതയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ ലക്ഷ്യം. ജാഥ ആയഞ്ചേരി, വടകര, കൊയിലാണ്ടി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കോഴിക്കോട് കടപ്പുറത്ത് രണ്ടാം ദിന പര്യടനം അവസാനിപ്പിക്കും. പി വി ജോഷില, കൈരളി ന്യൂസ്, കോഴിക്കോട്.